ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു ലില്ലീസ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കലംകാരിയിൽ പാച്ച് വർക്ക് വന്നിട്ടുള്ള ഒരു കുത്തിയുടെ ഐറ്റമാണ്. 799 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് ഇത് ഒരു 47-48 ഇഞ്ച് ലെങ്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസസ് M2 XXL ആണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഹാൻഡ് വർക്കുള്ള ഐറ്റമാണ്. അതുകൊണ്ട് 799 ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ലില്ലീസ് ഉള്ളത് കാവാലത്താണ്. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ പാഴ്സൽസ് അയക്കുന്നത്. 7 to 14 ഡേയ്സിനുള്ളിലാണ് നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുന്നത്. നമ്മളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നമ്മുടെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ് എല്ലാം നിങ്ങൾക്ക് എന്നോട് വാട്സപ്പിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഐറ്റം കാണാം, പെട്ടെന്ന് സമയം കളയേണ്ട. കോട്ടണിൽ ലൈനിങ് വന്നിട്ടുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗോൾഡൻ ഓഫ് വൈറ്റ് കളറിൽ കോൺട്രാസ്റ്റ് ആയിട്ട് മെറൂൺ കളറിൽ കലംകാരിയുടെ വർക്കും പ്ലസ് ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡിൻ്റെ സ്ലീവ് ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദാണ്ട് ഇങ്ങനെ വരും. ഒരു 47-48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് മീഡിയമാണ്. മീഡിയം സൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി വലുതായിട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ കോട്ടൺ ആയതുകൊണ്ട് ഒരു ഇച്ചിരി ഒന്ന് ചുരുങ്ങിപ്പോയാലും ഒരു ഷ്രിങ്കേജ് എന്താണെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വരുമ്പോഴും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു ഇച്ചിരി വലുപ്പത്തിൽ ചെയ്തിരിക്കുന്നത്. ഇത് മീഡിയമാണ് കേട്ടോ. എനിക്കൊരു 47-48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു ക്ലോസ് വ്യൂ തന്നു കഴിഞ്ഞാൽ ഒറിജിനൽ മിറർ വർക്കാണ് ഫുൾ ചെയ്തിരിക്കുന്നത്. മിറർ വർക്കിന് ചുറ്റും നേവി ബ്ലൂ കളറിലെ ഒരു ത്രെഡും കൊണ്ട് നമ്മളത് സെക്യൂർ ചെയ്തിരിക്കുവാണ്. അതുപോലെ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രിൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഫ്ലോറൽ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഒരു ചെക്ക് ഡിസൈനിലാണ് ഈ ഫ്ലോറൽ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു പ്രിൻ്റാണ് കേട്ടോ. ഇത് പ്രിൻറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഇതുണ്ട് കാന്ത സ്റ്റിച്ച് വന്നിട്ടുള്ള ഒരു കലംകാരിയുടെ ബോർഡറാണ് ഹാൻഡിന് കൊടുത്തിരിക്കുന്നത്. അതേ സെയിമാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെ വരും. ഒരു ചെറിയ ചെക്ക് ഇതിലൂടെ പോകുന്നുണ്ട്. ആ ഒരു സെയിം കളറിൻ്റെ തന്നെ കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഓക്കെ, 799 ആണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള കുത്തിയാണ്. M2 XXL ആണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു കളർ വേണം. ഇതിൻ്റെ അടുത്ത കളർ ഗ്രീനാണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ഇത് നമ്മൾ സൈസ് എടുത്തിരിക്കുന്നത് XXL ആണ്. അതായത് ഒന്ന് നമ്മുടെ സ്റ്റാർട്ടിങ് സൈസും ഒന്ന് നമ്മൾ എൻഡിങ് സൈസും കാണിച്ചു. M തൊട്ട് XXL വരെയാണ്. സ്റ്റാർട്ടിങ് സൈസ് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വലുപ്പമൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ XXL കാണുമ്പം ഇത് എത്രയും വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഒരു XXLകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നത് പോലെയാണ് ഈ XXL നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് നിങ്ങൾ എടുക്കുക. നമ്മളൊന്നും റെക്കമെൻഡ് ചെയ്തിട്ടില്ല. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഒരു അജ്രക്കിൻ്റെ പ്രിൻറ്റിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. പാട്ടിയിലൊക്കെ ഇടാം. അതുപോലെ തന്നെ ഇതിന് മിററിന് ചുറ്റും നമ്മൾ റെഡ് കളർ നൂല് കൊണ്ടിട്ടാണ് ഇത് സെക്യൂർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് റെഡോ ബോട്ടിൽ ഗ്രീനോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. ഇത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. ഈ ഒരു വന്നിരിക്കുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്. നിങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല എക്സാക്റ്റ് എങ്ങനെയാണെന്ന്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ബോട്ടിൽ ഗ്രീൻ ഉണ്ടല്ലേ. ഇത് എനിക്കൊരു 47-48 ഇഞ്ച് ലെങ്തിൽ എനിക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണെന്ന് പറഞ്ഞല്ലോ. ഹാൻഡിൻ്റെ സ്ലീവിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഒരെണ്ണത്തിൻ്റെയും ഹാൻഡിൻ്റെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇങ്ങനെയാണ് രണ്ടാമത്തെ ആയിട്ട്. ഓക്കെ, പിന്നെ ഞാനിപ്പോൾ വേറെ എത്തിക്കുന്നത് ദുപ്പട്ട ലില്ലീസിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 325 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഗാൻസയിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ അയയ്ക്കുക. നാളെ നല്ല അടിപൊളി ചുരിദാറിൻ്റെ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ എങ്ങും കിട്ടാത്ത അത്രയും വെറൈറ്റി ടൈപ്പ് കളേഴ്സുമായിട്ട് നാളെ നമ്മൾ വരുന്നുണ്ട്. കൃത്യം 2 മണിക്ക് നമ്മൾ നാളെ വരുന്നതാണ് കേട്ടോ. ഓർഗാൻസയിൽ വരുന്ന പ്രോഡക്റ്റാണ് കാണിക്കുന്നത്. 4 ഡിഫറെൻറ്റ് കളേഴ്സിൽ നമ്മൾ ഇതുവരെ കാണാത്ത അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സുമായിട്ട് നമ്മൾ നാളെ വരും. നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ, ദിസ് ഇസ് ജൂബി ജോ സൈനിങ് ഓഫ്. താങ്ക് യു.